അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ജമാദുൽ ആഖിർ മാസത്തിന്റെ വളരെ ഇജാബത്തുള്ള ഒരു മജ്ലിസിൽ രാവിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പരിശുദ്ധമായ രാവിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകം ചൊല്ലേണ്ടത്, പ്രത്യേകം ഓതേണ്ടത്, പ്രത്യേകം ചൊല്ലേണ്ട സ്വലാത്തുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ മജ്ലിസ്. ഒരുപാട് നല്ല മനസ്സോടെ, നല്ല റാഹത്തോടെ, ഒരുപാട് പ്രതീക്ഷയോടെ ഒട്ടനവധി ആളുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്, ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസിൽ, നമ്മുടെ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ പറയുന്ന, ദുആ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു അനുഗ്രഹം ഏറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ രാവിൽ പ്രത്യേകം നമ്മൾ ഓതേണ്ട, ചൊല്ലേണ്ട, പോരിശാക്കപ്പെട്ട ദിക്റിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും എന്റെ കൂടെ ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വൽഹിഖ്നി ബിസ്സാലിഹീൻ. اللهم توفني مسلما والحقني بالصالحين. اللهم توفني مسلما والحقني بالصالحين. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ പതിവായി ചൊല്ലുന്ന പോരിശാക്കപ്പെട്ട ദിക്റിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും എൻ്റെ കൂടെ ഒരുമിച്ച് ചൊല്ലാം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. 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 لا إله إلا الله.
لا معبود إلا الله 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 لا مطلوب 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 إلا الله لا مقصود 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 إلا الله هو حي يا حي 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 الله حاضري الله ناظري الله شاهدي الله معي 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 أنت الهادي أنت الحق ليس الهادي إلا هو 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 أنت الهادي أنت الحق ليس الهادي إلا هو
أنت الهادي أنت الحق ليس الهادي إلا هو يا حنان يا منان يا ديان يا سبحان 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 اللهم يا مقلب القلوب ثبت قلبي على دينك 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 لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان منك لك تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفى كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان منك لك تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفى كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي
إن كان منك لك تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا. അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹു അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പോരിശാക്കപ്പെട്ട പ്രഗൽഭമാക്കപ്പെട്ട സ്വലാത്തുകളാണ് ചൊല്ലാനുള്ളത്. നമുക്ക് സ്വലാത്തിലേക്ക് കടക്കാം. എല്ലാവരും എൻ്റെ കൂടെ ഒരുമിച്ച് സ്വലാത്തു ചൊല്ലുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രികിനി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹു ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാം. എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞു പോയിട്ടുള്ള ഒരു സൂറത്താണ്. അത് നമ്മുടെ മരണവും നമ്മുടെ ഖബറും നമുക്ക് വിജയത്തിലാക്കി എടുക്കാൻ വേണ്ടി മുഅ്മിനീങ്ങൾ മുഴുവനും ഓതേണ്ട സൂറത്താണ്. അത് ഈ കൂട്ടത്തിൽ ഓതാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ആ സൂറത്തുൽ മുൽക്ക് നമുക്കൊക്കെ ഓതാം. എല്ലാവരും എൻ്റെ കൂടെ തെറ്റുകൂടാതെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين واعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين صدق الله مولانا العظيم അല്ലാഹു സ്വീകരിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്കൊരു ഫാത്തിഹ ഓതണം. ആ ഫാത്തിഹ ഈ ജമാദുൽ ഉഖ്റ മാസത്തിൽ വഫാത്തായി പോയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം ഗസാലി തങ്ങൾ, അതേപോലെ തന്നെ മഹാനായ PMS പൂക്കോയ തങ്ങൾ, അങ്ങനെയുള്ള മഹാന്മാരുടെ ഹദറത്തിലേക്ക് നമ്മൾ പ്രത്യേകം ഈ മാസത്തിൽ വഫാത്തായി പോയവരെ കരുതുക. അതോടൊപ്പം നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫജറിന്റെ സ്വലാത്തിന്റെ മജ്ലിസിന്റെ മുഴുവൻ മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാവരെയും നമ്മൾ കരുതുക. അൽഹംദുലില്ലാഹ്, നമ്മൾ ആ ഒരു നിയ്യത്തോടു കൂടെ തന്നെ ഫാത്തിഹ എല്ലാവരും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين الملك الجبار إراد سيداയ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയതും പങ്കെടുത്തതും ചൊല്ലിയതും പറഞ്ഞതും എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന, ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാറ്റിന്റെയും മിഥ്ല സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പടച്ചവരെ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സുഹദാക്കൾ, മഹാന്മാരായ സ്വഹാബത്ത്, ഖൈർ ഇൽമ സ്വലാഹിന്റെ ആളുകൾ എല്ലാവരും ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ മാസത്തിൽ വഫാത്തായി പോയ മഹാനായ സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, പൂക്കോയത്തങ്ങൾ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഈ മാസത്തിൽ വഫാത്തായി പോയ സകലമാന സ്വാലിഹീങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളെ മരിച്ചുപോയ കാരണവന്മാര്, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, റബ്ബേ, ഞങ്ങളുടെ മജ്‌ലിസിനോട് മഹബത്തുള്ളവര്, ഞങ്ങളുടെ ക്ലാസ്സിൽ പങ്കെടുത്ത പലരും ഇന്ന് ആറടി മണ്ണിലാണ് അല്ലാഹ്. പഠിച്ചവരെ, നിങ്ങളുടെ മജ്‌ലിസിൽ ആമീൻ പറയുന്ന ഉമ്മമാര്, ഉപ്പമാരുടെ പലരും ഖബറിലാണ് അല്ലാഹുവേ. അവിടെ ഖബറിലേക്ക് നിങ്ങളുടെ മജ്‌ലിസിന്റെ ഈ മാസത്തിന്റെ നന്മയുടെ ഹസനാത്തിന്റെ പോരിശ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പഠിച്ചവരെ, ഖബർ വിശാലമാക്കണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് അഫൂ നൽകണേ അല്ലാഹ്. നിങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ. അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ കവാടം, റഹ്മത്തിന്റെ ബറക്കത്തിന്റെ മഗ്ഫിറത്തിന്റെ ജന്നത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാഹ്. ഞങ്ങളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, ഞങ്ങളോട് മഹബത്ത് പറയുന്ന, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും ബറക്കത്ത് നൽകണേ അല്ലാഹ്. മാരകமான രോഗങ്ങൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ, പടച്ചവരെ, താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ, ശരീരം കീറി മുറിക്കേണ്ട രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ട രോഗങ്ങൾ, പടച്ചവരെ, മാറ്റിവെക്കേണ്ട രോഗങ്ങൾ ഒന്നും തരല്ലേ അല്ലാഹ്.
അല്ലാഹുവേ നിന്റെ റിളായിന്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നിന്റെ ഗളബിന്റെ വാതിൽ അടക്കണേ റബ്ബേ. സാധുക്കളായ ഞങ്ങളുടെ മജ്ലിസിൽ ഒരുപാട് ഉമ്മമാര് ഉപ്പമാര്, ഞങ്ങളുടെ അൻവാറെ ഫദറിന്റെ ക്ലാസ്സിലുള്ള ഒരുപാട് കുടുംബാംഗങ്ങൾ റബ്ബേ, ഒരാളെയും മറന്ന് ദുആ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല അല്ലാഹ്. പടച്ചവരെ ഞങ്ങളോട് ക്ലാസ്സിനോട് മഹബത്തുള്ളവര് നീ മഹബത്ത് കൊടുക്കണേ അല്ലാഹ്. എല്ലാവിധ സന്തോഷം കൊടുക്കണേ അല്ലാഹ്. മുറാദ് ഹാസിലാക്കണേ അല്ലാഹ്. വിഷമങ്ങൾ കടങ്ങൾ മാറ്റണേ അല്ലാഹ്. മക്കളില്ലാത്ത ജോലിയില്ലാത്ത പടച്ചവരെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാതെ വിഷമിക്കുന്നവര് നീ ഖൈറായി ഏറ്റിക്കൊടുക്കണേ അല്ലാഹ്, നടത്തി കൊടുക്കണേ അല്ലാഹ്. പടച്ചവരെ ഞങ്ങളുടെ മജ്ലിസിലുള്ള കാരണവന്മാരെ ദീർഘായുസ്സ് ആഫിയത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്. കുഞ്ഞുമക്കള് പടച്ചവരെ ചെറുപ്പക്കാർ ഉമ്മമാര് ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളായ ഹാഫിളീങ്ങളായ ആലിമീങ്ങളായ റബ്ബേ മുഖ്ലിസീങ്ങളായ മക്കളാക്കണേ അല്ലാഹ്. നിസ്കാരമുള്ള മക്കളാക്കണേ അല്ലാഹ്. അനുസരണക്കേട് കാണിക്കുന്ന മക്കളാക്കല്ലേ അല്ലാഹ്. പഠിച്ചവരെ കള്ളിനും കഞ്ചാവിനും അടിമപ്പെടുന്ന മക്കളാക്കല്ലേ അല്ലാഹ്. മക്കളെ കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയാകുന്ന പരീക്ഷണം തരല്ലേ അല്ലാഹ്. പഠിച്ചവരേ ഞങ്ങളുടെ വന്നിരായ ഉസ്താദുമാര് സാധുക്കളാണ്. ഞങ്ങളാക്കാൻ കഷ്ടപ്പെട്ട വാപ്പയും ഉമ്മയും ഞങ്ങളുടെ കുടുംബക്കാര് പഠിച്ചവരെ കാരണവന്മാര് നീ പകരം സ്വർഗം കൊടുക്കണേ അല്ലാഹുവേ. ലോക മുസ്ലിമീങ്ങൾക്ക് സന്തോഷം സമാധാനം കൊടുക്കണേ അല്ലാഹ്. ഫലസ്തീനിൽ നീ സക്കീനത്ത് ഇറക്കി കൊടുക്കണേ അല്ലാഹ്. സന്തോഷം കൊടുക്കണേ അല്ലാഹ്. പഠിച്ചവരെ ലോക മുസ്ലിമീങ്ങൾക്ക് വിജയം കൊടുക്കണേ അല്ലാഹ്. എല്ലാ മതക്കാരും പഠിച്ചവനെ എല്ലാ പ്രത്യയശാസ്ത്രക്കാരും ഒരു കുടുംബത്തെ പോലെ ജീവിച്ചതാണ് ഞങ്ങളുടെ ഇന്ത്യയുടെ സംസ്കാരം. അതിന് വെള്ളലേൽക്കുന്ന ഒരു തരത്തിലും പഠിച്ചവനെ ഫാസിസത്തിന് ഇടം കൊടുക്കല്ലേ അല്ലാഹ്. സ്നേഹം സമാധാനം ഐക്യം തരണേ അല്ലാഹ്. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മരിക്കാൻ ഞങ്ങളെ തെരഞ്ഞെടുക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ രാവിൽ ഈ മാസത്തിൽ ഞങ്ങൾക്ക് നിന്റെ പ്രിയപ്പെട്ട അടിമകൾ ചേരാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم رب ارحمهما كما ربياني صغيرا. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة ما يصفون وسلام على المرسلين والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.